നമസ്കാരം, വെൽക്കം ടു ദി വെജി പൂജ ചാനൽ. എൻ്റെ പേര് പൂജ. അപ്പോൾ എൻ്റെ ഡ്രസ്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഇവിടെ ബാംഗ്ലൂർ നല്ല തണുപ്പ് സമയമാണ്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും കുട്ടികൾക്കും ഒക്കെ ചുമ, ജലദോഷം, പനി ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് പറ്റിയ ഒരു റെമഡി ഞാൻ കുറച്ച് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചുവന്നുള്ളിയൊക്കെ വെച്ചിട്ടുള്ളത്. അതിന് നല്ല റെസ്പോൺസാണ് കിട്ടുന്നത്. താങ്ക് യു സോ മച്ച്. ഒരുപാട് പേർക്ക് ഗുണം ചെയ്തു എന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതേപോലുള്ള റെമഡീസ് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഹെൽപ്ഫുള്ളാണ്. പ്രത്യേകിച്ച് കുട്ടികളുള്ളവർക്ക് അത് നല്ല പ്രയോജനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലുള്ള റെമഡീസ് ഇനിയും ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ വലിയ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലുള്ള ഒരു റെമഡിയാണ് എന്നും ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ ഞാനും മോനും ഒക്കെ ട്രൈ ചെയ്യുന്ന ഒരു സംഗതിയാണ് കേട്ടോ. എന്നിട്ട് ഗുണം ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്ന റെമഡീസാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ജലദോഷം, ചുമ, അല്ലെങ്കിൽ ചുമ കാരണം തൊണ്ടവേദന വരിക, തൊണ്ട അടപ്പ് വരിക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം ഒരുപാട് വരുന്നുണ്ട്. ഈ സീസൺ കാരണമാണ് ഇവിടെ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരു റെമഡിയാണെന്ന് പറഞ്ഞിരുന്നത്. ഇത് ഗുജറാത്തീസ് അവരുടെ വീട്ടിലെപ്പോഴും ട്രൈ ചെയ്യുന്നതാണ്, കുട്ടികൾക്ക് പ്രത്യേകിച്ച് കൊടുക്കുന്നതാണ്. എൻ്റെ ഗുജറാത്തി ഫ്രണ്ടിൻ്റെ അമ്മയാണ് ഇത് പറഞ്ഞു തന്നത്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. 3 ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. നമ്മുടെ വീട്ടിൽ വളരെ ഈസി ആയിട്ട് കിട്ടുന്ന സംഗതിയാണ്. ഒന്നും പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ പറഞ്ഞുതരാം, കൂടെ എങ്ങനെയാണ് കഴിക്കേണ്ടത്, പിന്നെ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് ഈ ഇൻഗ്രീഡിയൻസ് തന്നെ നമ്മൾ യൂസ് ചെയ്ത് കഴിച്ചാൽ എഫക്റ്റ് ഉണ്ടാവും എന്ന് പറയുന്നത് എന്നുള്ളതും ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, സോ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഈ റെമഡി ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് നെയ്യാണ്. ഇതിപ്പോൾ പശു നെയ്യാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. ഇനി അതല്ല നിങ്ങൾക്ക് എരുമ നെയ്യോ അല്ലെങ്കിൽ വാങ്ങിച്ച നെയ്യായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വീട്ടിൽ ഉണ്ടാക്കിയതിനാണ് നമ്മൾ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുക അല്ലേ. അപ്പോൾ നെയ്യ് ഒരു 1/4 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഓരോ തവണയും ഓരോ ദിവസവും ഉണ്ടാക്കുകയാണ് നല്ലത് കേട്ടോ. അത് ഉണ്ടാക്കി വെക്കുന്നത് ഞാൻ ഒട്ടും ഈ ഹോം റെമഡീസ് ഒന്നും നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത് നല്ലതല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇതൊന്ന് ചൂടാക്കി എടുക്കുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇത് കട്ടയാവുന്ന ഒരു ഇതാണ് ഇവിടെ ബാംഗ്ലൂർ തണുപ്പ് കാരണം, അതുകൊണ്ടാണ്. പിന്നെ നെയ്യ് നമുക്ക് ഈ പറഞ്ഞ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കോൾഡും കോഫും മാറ്റാനായിട്ട് സഹായിക്കും, അതുകൊണ്ടാണ് നെയ്യ് ഉപയോഗിക്കുന്നത്. പിന്നെ വേണ്ടത് നല്ല തേനാണ്. അതിപ്പോൾ ചെറുതേൻ കിട്ടുകയാണെങ്കിൽ വളരെ നല്ലത്, അല്ലെങ്കിൽ ഏത് ഹണിയായാലും കുഴപ്പമില്ല. തേനിൽ ചുമയെ സപ്രസ് ചെയ്യാനുള്ള ഒരു എലമെൻ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് തേൻ എപ്പോഴും തൊണ്ടവേദനയോ ചുമയൊക്കെ ഉള്ളപ്പോൾ നല്ലതാണെന്നും പറയുന്നത്. ഇനി വേണ്ടത് നമുക്ക് നല്ല നാടൻ മഞ്ഞൾപ്പൊടി കിട്ടുകയാണെങ്കിൽ അത് നല്ലത്, അല്ലെങ്കിൽ പാക്കറ്റ് മഞ്ഞൾപ്പൊടി ഏതാണോ അവൈലബിൾ അതൊരു വളരെ ചെറിയ ഒരു നുള്ള് മാത്രം മതി. മഞ്ഞൾപ്പൊടി അധികം കഴിച്ചാലും നമുക്ക് തൊണ്ടയ്ക്ക് ദോഷമാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടിയുടെ കാര്യം പറയേണ്ട കാര്യമില്ല. മഞ്ഞൾപ്പൊടി നല്ലൊരു ആൻറ്റിസെപ്റ്റിക് ആണ്. അതുകൊണ്ട് തന്നെ ഇൻഫെക്ഷനൊക്കെ വരുമ്പോൾ ചെറു ചൂട് പാലിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കുടിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയും. അതുകൊണ്ട് തന്നെ ഈ ചുമയും ജലദോഷവും ഇൻഫെക്ഷനൊക്കെ വരുമ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇതുപോലെ തേനിൽ പിന്നെ കുറച്ച് നെയ്യിൽ ചാലിച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ 3 ഇൻഗ്രീഡിയൻസും വളരെ വളരെ പവർഫുള്ളാണ് നമ്മുടെ ഈ പറഞ്ഞ അലർജിക് ആയിട്ടുള്ള ഇഷ്യൂസ്, ക്ലൈമറ്റ് കാരണം ഉണ്ടാകുന്ന ചുമ, ജലദോഷം, അതുകൊണ്ടുണ്ടാകുന്ന തൊണ്ടവേദന, ഇതൊക്കെ മാറ്റാനായിട്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും, കാരണം ഇതിൻ്റെ ടേസ്റ്റ് വളരെ നല്ലതാണ് കേട്ടോ. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, ഇത് ഈവനും ഇഷ്ടമാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ അവരെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു വിരലുകൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് കുട്ടികളുടെ നാവിൽ വെച്ച് കൊടുക്കും, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ കുറച്ച് വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ മടിയുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണിൻ്റെ തുമ്പത്ത് കുറച്ചെടുത്തിട്ട് കുട്ടികളുടെ നാവിൽ വെച്ച് കൊടുത്താൽ മതി. ഓക്കെ, ഇത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. വലിയവർക്കാവുമ്പോൾ കുറച്ചും കൂടി ക്വാണ്ടിറ്റി എടുക്കാം. ഇനി ഇത് എത്ര പ്രാവശ്യം കഴിക്കണം എന്നൊന്നുമില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് നുണഞ്ഞുകൊണ്ടിരിക്കുക, അതാണ് അതിൻ്റെ ഒരു രീതി. വളരെ എളുപ്പമല്ലേ? 3 ഇൻഗ്രീഡിയൻസേ വേണ്ടുള്ളൂ. വേഗം തന്നെ ഉണ്ടാക്കുക, എന്നിട്ട് ഒരു ചെറു ചൂടിൽ കൊടുക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്യുക, എന്നിട്ട് എങ്ങനെയുണ്ട്, എന്തെങ്കിലും എഫക്റ്റ് തോന്നുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ, ടേക്ക് കെയർ ഓഫ് യുവർ ഹെൽത്ത് കേട്ടോ.